നമസ്കാരം, കേരള ഹെറിറ്റേജിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ നിൽക്കുന്ന ഫ്രെയിം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് എരിക്കിനെക്കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് കേരള ഹെറിറ്റേജ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് എരിക്കിൻ്റെ സവിശേഷതകളെക്കുറിച്ചും അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചും വിശദമായി സംസാരിക്കാം. ഇത് ഏകദേശം ഒരു 2 വർഷം പഴക്കമുള്ള ഒരു എരിക്കാണ്. സാധാരണ ആൾക്കാരിൽ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് ഉപ്പൂറ്റ് വേദന എന്ന് പറയുന്നത്. അലോപ്പതിയിൽ ഇതിൽ ധാരാളം മെഡിസിനൊക്കെ നമ്മൾ ഒരുപാട് ഗുളികകളും മറ്റൊക്കെ കഴിക്കേണ്ടി വരും. വളരെ നാൾ ഇതിന് ചികിത്സ എടുത്തിട്ടാണ് ചെറിയ ആശ്വാസമൊക്കെ വരുന്നത്. ഉപ്പൂറ്റ് വേദന അനുഭവിക്കുന്നവർക്കെ അറിയാൻ പറ്റും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിനെക്കുറിച്ച്. ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഓരോ കാലെടുത്ത് വെക്കുമ്പോഴും മുട്ടിൽ വേദന, ഉപ്പൂറ്റിയിൽ അതിഭയങ്കരമായ നീരിറക്കം വന്നിട്ട് കാല് തറയിൽ കുത്താൻ പറ്റാത്ത അവസ്ഥയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രോഗാവസ്ഥയിൽ വളരെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഞാനും ഈ രോഗം അനുഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതിന് ഈ എരിക്കിൻ്റെ ഒരു പ്രയോഗമുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോഗം എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പ്രയോഗം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഉപ്പൂറ്റുവേദന മാറും. ഞാനിതിൻ്റെ അനുഭവസ്ഥനാണ്. സാധാരണ ആൾക്കാർക്കെല്ലാം അറിയാവുന്നൊരു പ്രയോഗമെന്ന് പറയുന്നത് എരിക്കിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതുകൊണ്ട് ചൂട് പിടിക്കുക എന്നുള്ളതാണ്. അതൊരു പ്രയോഗമുണ്ട്. അത് ഫലപ്രദമാണെങ്കിൽ പോലും അതിനേക്കാൾ വളരെ എഫക്റ്റീവായിട്ടുള്ള, കുറച്ചുകൂടെ ശക്തമായ എഫക്റ്റീവായിട്ടുള്ളൊരു പ്രയോഗമാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. എരിക്കുകൾ നമ്മുടെ നാട്ടിൽ 2 വിധമാണ് കാണുന്നത്. അതിൽ വെള്ളരിക്കെന്ന് പറയുന്ന വളരെ അപൂർവമാണ്. ഇന്ത്യയിൽ വളരെ സമൃദ്ധമായി കാണപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഈ എരിക്കെന്ന് പറയുന്നത്. അപ്പോൾ ഈ എരിക്കെന്ന് പറയുന്നത് ഒന്ന് വെള്ളരിക്ക്, മറ്റേത് വയലറ്റ് എരിക്ക്. ഇതിൽ രണ്ടിനും ഔഷധ ഗുണം ഒരേ കണക്ക് തന്നെയാണ്. എന്നാലും 2 വിഭാഗമായി ഇത് കാണപ്പെടുന്നു. അതിൽ വെള്ളരിക്ക് കുറച്ച് അപൂർവമാണ്. വയലറ്റ് എരിക്ക് നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ മിക്കവാറും കാണാം. ഒരു 6, 5, 6, 7 അടി പൊക്കത്തിൽ വരെ വളരുന്ന, 10 അടി താഴെ പൊക്കത്തിൽ വളരുന്ന ഒരു ചെറിയ കുറ്റിച്ചെടിയായിട്ട് മിക്കവാറും വീടുകളുടെയൊക്കെ മുൻ കോലായിൽ അല്ലെങ്കിൽ മുറ്റത്ത് ഇത് കാണാറുണ്ട്. ഇതാണ് വയലറ്റ് കളർ എരിക്ക്. എൻ്റെ വീട്ടിൽ ഇത് എൻ്റെ വീട്ടിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇത് വയലറ്റ് കളർ എരിക്കിൻ്റെ പൂവാണ്. വെള്ള എരിക്കാണെന്നു ഇത് പൂവും വെള്ള നിറമായിരിക്കും. അപ്പം ഇതിൻ്റെ ഒരു ഔഷധ ഭാഗമെന്ന് പറയുന്ന ഒരുപാട് നിരവധി രോഗങ്ങൾക്കും നിരവധി പ്രയോഗങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു ആയുർവേദ ഔഷധമാണ്. അപ്പോൾ ഈ ഇതിന് ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. എല്ലാം കൂടെ പറഞ്ഞു തീർക്കുക എന്ന് പറഞ്ഞാൽ ഒരു വളരെ ദീർഘമായൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കറ നമ്മൾ ഈ അരുമ്പാറ മുതലായ ചില സ്കിൻ ഡിസീസുകൾക്ക്, അതായത് മറ്റ് മരുന്നുകൾക്ക് പോകാൻ പ്രയാസമുള്ള സാധനമാണ് അരുമ്പാറ അല്ലെങ്കിൽ ഉണ്ണി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കറ ഡയറക്റ്റ് അതിൽ മറ്റെങ്ങും പറ്റാതെ, തൊലിയിൽ മറ്റെങ്ങും പറ്റാതെ ആ ഒരു അരുമ്പാറയിൽ മാത്രം ഇതിൻ്റെ കറ ഡ്രോപ്പ് ചെയ്ത് കൊടുത്താൽ ഒരു 5-8 ദിവസത്തെ പ്രയോഗം കൊണ്ട് അരുമ്പാറ പതുക്കെ അതിൻ്റെ ആ വളർച്ചയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് നിൽക്കുകയും പതുക്കെ പതുക്കെ അതങ്ങ് പൊഴിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. അങ്ങനെയൊരു പ്രയോഗം ഇതിനുണ്ട്. ആയുർവേദ ചികിത്സ പ്രകാരം ഈ കിഴികൾ, വാദസംബന്ധമായ രോഗങ്ങൾക്കുള്ള കിഴികൾ അല്ലെങ്കിൽ വേദ് പിടിക്കുക, ഇതിനെല്ലാം തന്നെ ഈ എരിക്കിൻ്റെ ഇലയും പൂവും ഉപയോഗിക്കാറുണ്ട്. ആദ്യം തന്നെ പറഞ്ഞു, എരിക്ക് 2 നിറത്തിൽ അതിൻ്റെ പൂവിൻ്റെ നിറമനുസരിച്ചാണ് എരിക്കിനെ 2 വിഭാഗമായി നമ്മൾ തിരിച്ചറിയുന്നത്. അതിൽ വെള്ള നിറമുള്ളതും വയലറ്റ് നിറമുള്ളതുമായ 2 ടൈപ്പ് എരിക്കുകളാണ് നമ്മളുടെ പരിസരങ്ങളിൽ കാണപ്പെടുന്നത്. അതിൽ ഇന്ത്യയുടെ എല്ലാ ഭൂവിഭാഗങ്ങളിലും ഈ എരിക്ക് വളരെ സമൃദ്ധമായി വളരുന്നു എന്നാണ്. നമ്മുടെ ഇന്ത്യൻ ട്രോപ്പിക്കൽ കണ്ടീഷൻസിന് ഇത് വളരെ സമൃദ്ധമായി വളരുന്ന ഒരു സസ്യമാണ്. അപ്പോൾ ഇതിനകത്ത് 2 വിഭാഗമുണ്ട്. ഒന്ന് വയലറ്റ് പൂവുള്ളതും ഒന്ന് വെള്ളപ്പൂവുള്ളതും. വെള്ളപ്പൂവിനെ വെള്ള എരിക്കെന്നും മറ്റേത് സാദാ എരിക്കെന്നും പറയപ്പെടുന്നു. അതിൽ വെള്ളരിക്കിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കലോട്രോപ്പിസ് ജെൽജാൻഡിയ എന്നാണ്. അപ്പോൾ 2ാമത്തെ വിഭാഗം എന്ന് പറയുന്നത് വയലറ്റ് പൂവോടുകൂടിയ എരിക്കാണ്. അതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കലോട്രോപ്പിസ് ട്രോസുറ എന്നാണ്. അപ്പോൾ ഈ 2 വിഭാഗത്തിലാണ് എരിക്കുകൾ നമ്മുടെ പരിസരങ്ങളിൽ കാണപ്പെടുന്നത്. പേരിലും പൂവിൻ്റെ നിറത്തിലുമൊക്കെ വ്യത്യാസമുണ്ടെങ്കിലും 2 എരിക്കിൻ്റെയും ഇതിന് എരിക്കെന്ന് പറയുന്നതിൻ്റെ ഒരു വിഷഗുണമുള്ള ഒരു സസ്യമാണ്.
ആ വിഷഗുണം തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ സ്കിൻ ഡിസീസുകൾക്കും രോഗങ്ങൾക്കും ഗുണമായി വരുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് ഏത് വിഭാഗമായാലും ഈ വെള്ള എരിക്കായാലും വയലറ്റ് നിറത്തിലുള്ള എരിക്കായാലും ഇതിൻ്റെ രാസഗുണവും അതിൻ്റെ ഉപയോഗവും എല്ലാം തന്നെ ഒരേ കണക്കാണ്. ഈ വെള്ള എരിക്കിന് സംസ്കൃതത്തിൽ ചില സ്ഥലങ്ങളിൽ സംസ്കൃത നാമങ്ങളും കൂടെ പ്രധാനമാണ്. അതെന്ന് വെച്ചാൽ അത് പല ഇത് ഏത് പേര് കേട്ടാലും നമ്മുടെ തലമുറ ഇനി തിരിച്ചറിയണം. നമ്മളുടെ തലമുറ ഔഷധങ്ങളുടെ ഇതിലോട്ട് തിരിച്ചു പോകേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ഒരു ദൗത്യം കൂടെ കേരള ഹെറിറ്റേജിനുള്ളതുകൊണ്ട് അതിനെ പരിചയപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഒരു വളരെ ഞങ്ങളുടെ ചാനലിൻ്റെ ഒരു മോട്ടോ തന്നെയാണ്. അപ്പോൾ ഈ വെള്ള എരിക്കിന് സംസ്കൃതത്തിൽ മന്ദാരം എന്നൊരു പേര് കൂടിയുണ്ട്. മന്ദാരം എന്നറിയപ്പെടുന്നതും ഈ എരിക്ക് തന്നെയാണ്. എരിക്കിനെ തന്നെയാണ് മന്ദാരം അഥവാ അളർക്കം എന്നൊക്കെ അറിയപ്പെടുന്നത്. ഈ പേരുകൾ കേട്ടാലും നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല, അത് നമ്മുടെ എരിക്ക് തന്നെയാണ് മന്ദാരം. ചില പാട്ടുകളിലൊക്കെ മന്ദാരം എന്ന വാക്ക് വരാറുണ്ട്. വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ എരിക്കിൻ്റെ ഇല ഉപയോഗിച്ച് നമ്മുടെ ഉപ്പുറ്റു വേദനയ്ക്ക് ഒരു പ്രയോഗമുണ്ടെന്ന്. അപ്പം ആ പ്രയോഗം എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ഡീറ്റെയിലേക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് അതിലോട്ട് പോകാം. ഈ ഒരു ചികിത്സ ഒരു പാറ്റേൺ ഓഫ് ചികിത്സയാണ്, ആയുർവേദമാണിത്, പ്യുവർ ആയുർവേദിക്കാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം അങ്ങനെ ഒരു കണക്കിനാണ് ഇത് ചെയ്യേണ്ടത്. അടുപ്പിച്ച് 5 ദിവസം ഒരേ കണക്ക് വൈകുന്നേരം ചെയ്താൽ മതിയാവും. ഈ ഈ ചികിത്സയ്ക്ക് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ കല്ലുപ്പ്, പൊടിയുപ്പല്ല, നമ്മുടെ കല്ലുപ്പുണ്ടല്ലോ അതാണ് ഒരു സാധനം. രണ്ടാമത് നമുക്ക് വേണ്ടത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ എരിക്കിൻ്റെ ഇല കൊണ്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാന്ന് പറയുമ്പോൾ എരിക്കാണ്, എരിക്കിൻ്റെ ഇലയാണ് രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് വേണ്ടത്. ഒരു 4-5 ഇലകൾ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്, ഫ്രഷായിട്ടുള്ള കറ പോകാത്ത ഇലകൾ. പിന്നെ വേണ്ടത് ഒരു ചുടുകട്ടയാണ്. പൂർണ്ണമായ ചുടുകട്ട വേണമെന്നില്ല, ഒരു കട്ടയുടെ പീസ് ഇവിടെ റോഡിലൊക്കെ കിട്ടും, അല്ലെ പറഞ്ഞാൽ എവിടെയെങ്കിലും സംഘടിപ്പിക്കുക, സുഹൃത്തുക്കളുടെ വീട്ടിലോ എവിടെയെങ്കിലും കാണും. അപ്പോൾ ഇങ്ങനെ ഒരു കല്ല് എടുത്തിട്ട് ഈ കല്ല് നമ്മൾ ആദ്യം ചുട്ടെടുക്കണം. അപ്പോൾ ഞാൻ ഈ ചുടുകട്ട ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ ഉപ്പ് വെച്ച് ഉപ്പുറ്റിക്ക് ചൂട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചുടുകട്ടയൊന്ന് ചുട്ടെടുക്കാം. ഗ്യാസ് ഇതണക്കൊന്ന് കത്തിച്ചിട്ട് കട്ട സാധനം ചൂടാവാനായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ചുടുകട്ട ചൂടായിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് സമയം ചൂടാവാനായിട്ട് എടുക്കും. ഒരു 10 മിനിറ്റോളം, ഒരു 9-10 മിനിറ്റോളം ഇത് ഒന്ന് ചുട്ട് വരണം, ചൂടായി വരണം, നല്ല ചൂടാവണം കല്ല്. അതായത് മാക്സിമം നമുക്ക് സഹിക്കാവുന്ന ചൂടിൽ വേണം നമുക്കിത് ചെയ്യാം. അപ്പോൾ കല്ലൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഈ മുട്ടുവേദന, മുട്ടിന് വരുന്ന നീര് അല്ലെ ശരീരത്തിൻ്റെ പല ഭാഗത്ത് വരുന്ന നീരുകൾക്ക് എരിക്കിൻ്റെ കുറച്ച് തീ സ്ലിമ്മിന്ന് കൂട്ടിയിടാം. കുറച്ച് ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് വേത് പിടിക്കുക. വേത് പിടിക്കുക എന്ന് പറഞ്ഞാൽ തുണിയെ മുക്കിപ്പിഴിഞ്ഞ് തുണി മുക്കിപ്പിഴിഞ്ഞ് ഇങ്ങനെ ആവി അല്ലെങ്കിൽ അതിൻ്റെ ചൂട് കൊള്ളിച്ച് കഴിഞ്ഞാൽ, എരിക്കിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൻ്റെ ആവി കൊള്ളിച്ച് കഴിഞ്ഞാൽ ഈ വേദന, ഉളുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ നല്ല ഗുണം ചെയ്യുന്നതാണ്. നമുക്ക് നമ്മുടെ കട്ട ചൂടായിട്ടുണ്ട്, ഇതിൻ്റെ പ്രയോഗത്തിലേക്ക് പോകാം. കട്ട എടുത്തുണ്ട്, ബാക്കി ആ എരിക്കിൻ്റെ അടുത്തോട്ട് പോകാം. തീ ഓഫ് ചെയ്തു, കട്ട എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. നല്ലപോലെ പഴുത്തിരിക്കുകയാണ് കട്ട. അപ്പോൾ നമ്മൾ കട്ട നല്ല ചൂടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കൈ പൊള്ളാതെ നല്ല പഴുത്തിരിക്കുന്ന കട്ടയാണ്. കല്ല് നല്ല ചുട്ട് ചൂടോടുകൂടി ഇരിക്കുകയാണ്. ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ ഈ ഉപ്പിൻ്റെ കല്ലുപ്പ്, കല്ലുപ്പിൻ്റെ ഒരു ചെറിയ ലെയർ ഇടുന്നു. ഉപ്പ് നിരത്തിയതിന് ശേഷം, ഒരു ലെയർ നിരത്തിയ ശേഷം നമ്മുടെ എരിക്കിൻ്റെ ഇല ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കുക. ഈ ഞരമ്പ് ഉള്ളാത്ത രീതി വെച്ചിട്ട് നമ്മുടെ എവിടെയാണോ കാലിന് ഉപ്പൂറ്റി വേദനയുള്ളത് ആ ഭാഗം ഈ ഈ ചുട്ട കല്ലിൻ്റെ പുറത്തോട്ട് നല്ലപോലെ നമുക്കിട്ട് കഴിയുന്നത്ര അമുക്കി വെച്ച് കൊടുക്കുക. നല്ലപോലെ ചൂട് കയറും. വേദന എന്തുമാത്രം കൂടുതലുണ്ടോ അതനുസരിച്ച് നമുക്ക് ചൂടിൻ്റെ ആഘാതവും നമുക്ക് കൂടുതൽ അനുഭവപ്പെടും. അപ്പോൾ ചൂട് കൂടുതലാണെന്ന് തോന്നുന്നെങ്കിൽ കാല് ഉയർത്തി ഉയർത്തി വെച്ചു ഉയർത്തി നമ്മുടെ സഹിക്കാൻ പറ്റുന്ന ചൂടിൽ മാത്രം, നമുക്ക് താങ്ങാൻ പറ്റുന്ന ചൂടിൽ കാല് റിപ്പീറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഏതൊക്കെ ഭാഗത്ത് വേദനയുണ്ടോ ആ ഭാഗങ്ങൾ ചുറ്റി വെച്ചു കൊടുക്കുക. വേദനയും തറയിൽ കുത്താനും ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ കഴിയാവുന്നത്രയും നമുക്ക് സഹിക്കാൻ പറ്റാവുന്ന ചൂടിൽ ചൂടേൽപ്പിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ചൂടുകൊണ്ട് നമ്മുടെ കാലിലെ നീരും വേദനയും കുറയാൻ തുടങ്ങും. ഇത് ഏകദേശം 5 ദിവസം മുതൽ, 5 ദിവസം കൊണ്ട് തീരുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് 7 ദിവസം, 7 ദിവസം കൊണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും തന്നെ ഉപ്പൂറ്റിയുടെ പ്രശ്നം മാറുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇതൊരു ഒറ്റമൂലി പ്രയോഗമാണ്.
ഏഴ് ദിവസത്തെ പ്രയോഗത്തോടു കൂടി പുറ്റിയുടെ വേദന മാറും. പിന്നെ ആ വേദന എൻ്റെ അനുഭവത്തിൽ പിന്നെ ആവർത്തിച്ചിട്ടേ ഇല്ല. നല്ലപോലെ ചൂട് കയറിക്കഴിഞ്ഞാൽ നമ്മൾ സഹിക്കാവുന്നതിൻ്റെ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നുണ്ടെങ്കിലും കഴിയുന്നത്രയും ചൂട് ഏൽപ്പിക്കാൻ നോക്കണം. ഇങ്ങനെ കയറുന്ന ആ ചൂട് നമ്മൾ കല്ലിൽ നിന്ന് കാല് ചൂട് കയറി എടുത്താലും പിന്നെയും കാലിനകത്തോട്ട് പൊള്ളുന്ന പോലെ നമുക്ക് തോന്നും. അത് പൊള്ളുന്നതല്ല, അത് ഈ രോഗത്തിൻ്റെ ആ വാത സ്വഭാവം ഈ മരുന്ന് കൊണ്ട് നീറിപ്പോകുന്നതാണ്. ഇല ഡാമേജ് ആയെന്ന് തോന്നുവാണെങ്കിൽ പുതിയ ഇല വെച്ച് കൊടുക്കാവുന്നതാണ്. ചൂട് പോരാൻ തോന്നുന്ന സമയത്ത് കല്ല് കുറച്ച് സമയം കൂടെ ചുട്ടിട്ട് ഇത് ആവർത്തിക്കാവുന്നതാണ്. കഴിവതും ഇത് ചെയ്യുന്നത് വൈകുന്നേരമായാൽ കൊള്ളാം. കാര്യം ഇത് കഴിഞ്ഞിട്ട് പിന്നെ നടക്കാതെ കുറച്ച് നേരം, അത് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് കാര്യമാകും. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു വിശ്രമത്തിലേക്ക് മാറാൻ പറ്റും. ഈ നമ്മൾ പിന്നെയും ഇത് ചെയ്തിട്ട് പിന്നെയും പെട്ടെന്ന് തന്നെ തണുത്ത തറയിൽ ചവിട്ടുകയാണെങ്കിൽ അത് എൻ്റെ ഒരു ഗുണത്തിന് ചിലപ്പം പ്രതികൂലമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഈ ഉപ്പ് കുറച്ച് ഇതുമായിട്ട് ചേർന്ന് കണ്ടില്ലേ, ഈ ഒരു രീതിയിലേക്ക് മാറുന്നതാണ്. എരിക്കിൻ്റെ ചികിത്സാ രീതികൾ പെട്ടെന്നൊന്നും പറഞ്ഞു തരാമെന്നല്ല, വിവിധമായ പ്രയോഗങ്ങൾ എരിക്കിൻ്റെ ഇല കൊണ്ടും എരിക്കിൻ്റെ തണ്ട് കൊണ്ടും ഉണ്ട്. ഉണക്കിയ എരിക്കിൻ്റെ തണ്ട് വിളക്ക് തിരിയാക്കി വിളക്ക് കത്തിക്കുന്നവർക്ക്, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നമനം ഉണ്ടാകും എന്നൊരു കേട്ടുകേൾവിയുണ്ട്. എന്തുമാത്രം അത് ശരിയുണ്ട് എന്നെനിക്ക് പറയാനറിയത്തില്ല. ഈ എരിക്കെന്ന് പറയുന്നത് ഒരു വിഷാംശമുള്ളൊരു സസ്യമാണ്. ഇതിനകത്ത് നൈട്രജനും സൾഫറും നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ജൈജാൻറ്റിൻ എന്ന് പറയുന്ന ഘടകം ഇതിനകത്ത് നല്ല രീതിയിൽ ഇതിൻ്റെ പ്രസൻസ് ഉണ്ട്. അതോടൊപ്പം ക്ഷാര സ്വഭാവമുള്ളതാണ് ഇതിൻ്റെ കറയെന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മളിത് കൈകാര്യം ചെയ്യുന്ന സമയത്ത് കുട്ടികളിൽ നിന്നതിനെ അകറ്റി സൂക്ഷിക്കണം. കാര്യം ഇതിൻ്റെ കറ കണ്ണിൽ പോവുകയോ തൊക്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ പറഞ്ഞു ചികിത്സ ചെയ്യുമ്പോഴും ഇതിൻ്റെ കറ നമ്മുടെ രോഗമില്ലാത്ത തൊക്കിൽ പറ്റാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. ഇതെടുക്കുന്ന സമയത്ത് കുട്ടികളെ ഇതിൽ നിന്ന് അകറ്റി നിർത്തുക. ഇത് കുട്ടികളുടെ കണ്ണിലോ ശരീരത്തോ ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് വിഷാംശമുള്ള ഉള്ളിൽ പോവുകയോ നമ്മുടെ അന്ന നാളത്തിലേക്ക് പോകാൻ ഇട വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ശരീരത്തിന് വിഷം വയ്ക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിന് ഇത് ഉപയോഗിക്കുന്ന സമയത്ത്, ഇത് എടുക്കുന്ന സമയത്ത് കുട്ടികളെ അകറ്റി നിർത്തുക. കറ ഇതിൻ്റെ അംശങ്ങൾ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോകാതിരിക്കാൻ, അതായത് ആഹാര അംശമായിട്ട് വായിലൂടെ അകത്ത് പോകാതിരിക്കാനും കണ്ണിനകത്ത് വീഴാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കേരള ഹെറിറ്റേജിൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ള ഇതേ സമാന ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് പ്രയോജനം ചെയ്യാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കേരള ഹെറിറ്റേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ആ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അത് ബെൽ ബട്ടൺ ഓൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ്. ഇതുപോലെയുള്ള അറിവുകളും ഔഷധ പ്രയോഗങ്ങളും പുതുതലമുറയ്ക്ക് വേണ്ടിയും മറ്റുള്ളവരുടെ ഒരു ഓർമ്മ പുതുക്കലിലേക്കുമായി ഞങ്ങൾ കേരള ഹെറിറ്റേജിലൂടെ കൊണ്ടുവരുന്നതാണ്. ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആശയമാണ് നമ്മുടെ ഓരോ വീട്ടിലും പരമാവധി ഔഷധങ്ങൾ വെച്ചുപിടിപ്പിക്കുക. എരിക്ക് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സസ്യമാണ്, ഒരു ഔഷധ സസ്യമാണ്. പണ്ടുള്ള കേരളത്തിലെ മിക്ക കുടുംബങ്ങളിലും വീട്ടുമുറ്റത്ത് ഒരു എരിക്കുണ്ടായിരുന്നു. അത് ആരാധനയുടെ ഭാഗമാവട്ടെ, മറ്റ് ഔഷധ രീതിയിലാവട്ടെ, എന്തായാലും എല്ലാ വീടുകളിലും ഒരു എരിക്കുണ്ടായിരുന്നു. നമ്മുടെ ജീവിതശൈലികൾ മാറി വന്നപ്പോൾ ഔഷധങ്ങൾ നമ്മുടെ മുറ്റത്ത് നിന്നും മാറുകയും നമ്മുടെ മുറ്റങ്ങളെല്ലാം ടൈലുകൾ കൊണ്ട് നിരത്തപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയെങ്കിലും ചെടിച്ചട്ടിയിലെങ്കിലും നമ്മുടെ ഔഷധങ്ങളെ നമ്മുടെ മുറ്റത്തെത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ള ആശയത്തോടു കൂടി നന്ദി, നമസ്കാരം.